Maria Varghese. ഞാൻ ബാലികാമാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പരീക്ഷണവുമായിട്ടാണ്. പരീക്ഷണത്തിന്റെ പേര് വായുമർദ്ദം പ്രയോഗിക്കുമ്പോൾ. ഇനി അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒരു പ്ലേറ്റിൽ ഞാൻ ഒരു മെഴുകുതിരി കത്തിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ശൂന്യമായ ഗ്ലാസ്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ്സിൽ കുറച്ച് നിറം കലക്കിയ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരീക്ഷണത്തിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഈ പ്ലേറ്റിലേക്ക് ഞാൻ ഈ നിറം കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ മെഴുകുതിരി ഈ ഗ്ലാസ് കൊണ്ട് മൂടുകയാണ്. ഞാൻ മൂടുമ്പോൾ എന്താണ് മെഴുകുതിരിക്ക് സംഭവിക്കുന്നതെന്ന് നോക്കൂ. ഇപ്പൊ എന്താണ് മെഴുകുതിരിക്ക് സംഭവിച്ചിരിക്കുന്നത്? മെഴുകുതിരി അണഞ്ഞിട്ട് ഗ്ലാസ്സിനകത്തേക്ക് വെള്ളം കയറുന്നു. എന്താണ് കൂട്ടുകാരെ ഇതിന്റെ കാരണം? മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്ലാസ്സിനകത്തെ വായു ചൂടായി വികസിക്കുന്നു. കുറച്ച് വായു പുറത്തേക്ക് പോകുന്നു. മെഴുകുതിരി അണയുമ്പോൾ ഗ്ലാസ്സിനകത്തെ വായു തണുക്കുന്നു. അന്തരീക്ഷ വായു ഗ്ലാസ്സിനകത്തേക്ക് തള്ളിക്കയറുമ്പോൾ അതിനോടൊപ്പം തന്നെ വെള്ളവും കയറുന്നു. നന്ദി, നമസ്കാരം.